हाय फ्रेंड्स एल्लावर्क्कुम मलयालम शेयर्स यूट्यूब चानलिलेक्क स्वागतम गुड मॉर्निंग अप्पो इन्नत्ते वीडियोयिल नम्मൾ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത് അപ്പോൾ ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു നല്ല മ്യൂച്വൽ ഫണ്ടുകൾ സജസ്റ്റ് ചെയ്യാം അതായത് നമ്മളിപ്പോൾ SIP മോഡിൽ 1000 റുപ്പീസ് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് 1,90,000 പ്രോഫിറ്റ് കിട്ടാൻ പറ്റുന്ന ബെസ്റ്റ് മൂന്ന് ഫണ്ടുകളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് അപ്പോൾ ഇപ്പോൾ നിങ്ങൾ സ്റ്റുഡൻ്റ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഹൗസ് വൈഫ് ആയിക്കോട്ടെ നിങ്ങൾക്ക് ഒരു നല്ല റിട്ടേൺ വരണം അറ്റ്ലീസ്റ്റ് മന്ത്ലി നിങ്ങൾ 1,000 റുപ്പീസ് ഇൻവെസ്റ്റ് ചെയ്താൽ മതി നിങ്ങൾക്ക് 30% എവറി ഇയർ നിങ്ങൾക്ക് നല്ല ലാഭം വെൻ കമ്പയർഡ് ടു ബാങ്ക് അല്ലെങ്കിൽ LIC ഇതെല്ലാം കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് നല്ല ഇൻട്രസ്റ്റ് നല്ല ലാഭം കിട്ടും അറ്റ്ലീസ്റ്റ് ഒരു 1,000 റുപ്പീസ് എങ്കിലും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ബ്ലൂ ചിപ്പ് ഫണ്ട്സ് എന്ന് പറയുമ്പോൾ എക്സ്ട്രാ ഓർഡിനറി സ്റ്റോക്കുകളാണ് നല്ല ഗ്രോത്ത് കാണും അതുപോലെ തന്നെ നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റോക്കുകളാണ് ക്വാളിറ്റി സ്റ്റോക്കുകളാണ് ലൈക്ക് HDFC ബജാജ് ഫിനാൻസ് ഇൻഫോസിസ് അതുപോലെ തന്നെ ലാർജ് ക്യാപ്പിൽ കൂടുതലും 83% ആൾക്കാർ ചൂസ് ചെയ്യുന്നത് കാരണം ഇപ്പോൾ റിസ്ക് അനുസരിച്ചിരിക്കും ഇപ്പോൾ നിങ്ങൾക്ക് അധികം റിസ്ക് എടുക്കണ്ട എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക ലാർജ് ക്യാപ്പ് ചൂസ് ചെയ്യുക അതുപോലെ കുറച്ച് റിസ്ക് കുറച്ച് പ്രോഫിറ്റ് വേണമെങ്കിൽ മിഡ് ക്യാപ്പ് ഹൈ റിസ്ക് ആൻഡ് ഹൈ പ്രോഫിറ്റ് ആണ് സ്മോൾ ക്യാപ്പ് വരുന്നത് അപ്പോൾ അങ്ങനെ റിസ്ക് അനുസരിച്ച് പ്രോഫിറ്റ് ബേസ്ഡ് അനുസരിച്ചാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് അപ്പോൾ ലാർജ് ക്യാപ്പ് ബ്ലൂ ചിപ്പ് ഉണ്ട് അതുപോലെ ലാർജ് ആൻഡ് മിഡിൽ അങ്ങനെ മിക്സഡ് ആയിട്ട് ഡൈവേഴ്സിഫൈഡ് ആയിട്ടൊക്കെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും അപ്പോൾ ഇന്ന് നമ്മൾ മൂന്ന് സ്റ്റോക്കുകളാണ് ചൂസ് ചെയ്തിരിക്കുന്നത് മൂന്ന് ഈ ഫണ്ടുകളിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ലാഭം കിട്ടുന്നത് അപ്പോൾ ഏതർ നിങ്ങൾക്ക് ഫസ്റ്റ് സ്റ്റോക്ക് ഞാൻ ചൂസ് ചെയ്തിരിക്കുന്നത് ആക്സസ് ബ്ലൂ ചിപ്പ് ആണ് നിങ്ങൾക്ക് SBI വേണമെങ്കിൽ ചൂസ് ചെയ്യാം അപ്പോൾ ഞാനിത് ചൂസ് ചെയ്തിരിക്കുന്നത് എനിക്ക് നല്ലൊരു ലാഭം വന്നതുകൊണ്ടാണ് ഈ ഒരു സ്കീം നിങ്ങൾക്ക് 500 റുപ്പീസ് തന്നെ സ്റ്റാർട്ട് ചെയ്യാം അപ്പോൾ ആക്സസ് ബ്ലൂ ചിപ്പ് ഫണ്ട് നിങ്ങൾ മണി കൺട്രോളിൽ പോയി മ്യൂച്വൽ ഫണ്ട് ചൂസ് ചെയ്തിട്ട് ഈ ഒരു ആക്സസ് ബ്ലൂ ചിപ്പ് ഫണ്ടിൻ്റെ ഗ്രോത്ത് റെഗുലർ ചൂസ് ചെയ്യുക അപ്പോൾ ഈ ഒരു സ്റ്റോക്കിൻ്റെ പോർട്ട്ഫോളിയോ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റോക്കിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കിട്ടും അപ്പോൾ എങ്ങനത്തെ സ്റ്റോക്കാണ് ഈ ഒരു സ്റ്റോക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് 500 റുപ്പീസ് സ്റ്റാർട്ട് ചെയ്യാം അപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾക്ക് കുറച്ചുകൂടി എമൗണ്ട് കിട്ടി 5,000 റുപ്പീസ് കിട്ടുകയാണെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് എന്ത് ചെയ്യാം ഇൻവെസ്റ്റ് ചെയ്യാം എക്സ്ട്രാ ആയിട്ട് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ആഡ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് പോവാം ഒരു കുഴപ്പമില്ല അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് അത് എടുക്കണമെങ്കിൽ 1 ഇയറിന് മുന്നേ എടുക്കുകയാണെങ്കിൽ കുറച്ച് ചാർജസ് ഉണ്ട് അല്ലാതെ നമുക്ക് 1 ഇയർ കഴിഞ്ഞിട്ട് ഇപ്പോൾ പെട്ടെന്ന് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ചെയ്യാം റീസണബിൾ റിട്ടേൺ തരുന്ന ഒരിതാണ് അപ്പോൾ നമുക്ക് 3 ഇയേഴ്സിനുള്ളിൽ ഒരു ഫണ്ട് വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സ്റ്റോക്ക് റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ എടുക്കാം 1 ഇയറിന് മുന്നേ എടുത്താൽ മാത്രമേ ചാർജസ് ഉള്ളൂ അപ്പോൾ ഇത് ഇതിൻ്റെ ബെനിഫിറ്റ് എങ്ങനെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യും എന്ന് വെച്ചാൽ നമ്മൾ SIP കാൽക്കുലേറ്ററിൽ പോയി നോക്കുക സപ്പോസ് ഞാനിപ്പോൾ 1,000 റുപ്പീസ് ആണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് അപ്പോൾ അത് 10 ഇയേഴ്സിൽ എത്രയായിരിക്കും എനിക്ക് ബെനിഫിറ്റ് വരുന്നത് അപ്പോൾ ഇവിടെ സ്റ്റാർട്ട് SIP സ്റ്റാർട്ട് ഡേറ്റ് എന്ന് പറഞ്ഞൊരു ഡേറ്റ് ഉണ്ട് അപ്പോൾ അതിൽ നിങ്ങൾ കൊടുക്കുക ജാൻവരി 2020 സ്റ്റാർട്ട് ചെയ്യുന്നു അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ലാസ്റ്റ് ഇയർ നമുക്ക് നോക്കാം 1 ഇയർ കാൽക്കുലേഷൻ നോക്കാം സോ എൻഡ് ഡേറ്റ് കൊടുത്തു കഴിഞ്ഞു ഇനി നമ്മൾ എന്ത് ചെയ്യുക സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്ര ലാഭം കിട്ടും എന്നുള്ളത് അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് വാല്യൂ ഇത്രയാണ് അപ്പോൾ സെൽ വാല്യൂ ഇത്രയും പ്രോഫിറ്റ് ആനുവലൈസ്ഡ് റിട്ടേൺ അപ്പോൾ 1 ഇയറിൽ നമുക്ക് എത്ര റിട്ടേൺസ് കിട്ടും എന്നുള്ളത് നിങ്ങൾ SIP കാൽക്കുലേറ്ററിൽ ഇങ്ങനെ ഈ ഒരു ഈ ഫണ്ടിൽ നമുക്ക് കാൽക്കുലേറ്റ് അപ്പോൾ ഇപ്പോൾ ഇതിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ 1,20,000 ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് വാല്യൂ നമുക്ക് കിട്ടുന്നത് സെൽ വാല്യൂ 27,60,705 ആണ് സെൽ വാല്യൂ പ്രോഫിറ്റ് കിട്ടുന്നുണ്ട് ആനുവലൈസ്ഡ് റിട്ടേൺ നിങ്ങൾ നോക്കുക 15.89% ആണ് അപ്പോൾ കമ്പാരിറ്റീവ്ലി ബാങ്കോ അല്ലെങ്കിൽ LICയിലൊക്കെ കിട്ടുന്ന ഇൻട്രസ്റ്റിനെക്കാട്ടിലും അല്ലെങ്കിൽ റിട്ടേൺസിനെക്കാളും നമുക്ക് നല്ല ഒരു റിട്ടേൺസ് ആണ് കിട്ടുന്നത് വെറും നമ്മൾ 1,000 റുപ്പീസ് ആണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് അപ്പോൾ വിത്തിൻ 10 ഇയേഴ്സിന് ശേഷം ഇത്രയും ലാഭമാണ് നമുക്ക് കിട്ടുന്നത് അപ്പോൾ ബാങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട എന്നല്ല അപ്പോൾ ഇതിലും ഇൻവെസ്റ്റ് ചെയ്യുക അപ്പോൾ നിങ്ങൾക്ക് കമ്പാരിറ്റീവ്ലി നമുക്ക് നോക്കാം അപ്പോൾ ഈ ഒരു സ്റ്റോക്ക് എന്ന് പറയുന്നത് നല്ല ഒരു സ്റ്റോക്കാണ് ഇവരുടെ പോർട്ട്ഫോളിയോ നിങ്ങൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവരുടെ മൊത്തം ഡീറ്റെയിൽസ് അറിയാനായിട്ട് സാധിക്കും
അപ്പൊ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, മ്യൂച്വൽ ഫണ്ടിൽ ഏതാണ് ഫണ്ട് അത് ചൂസ് ചെയ്യുക, അവരുടെ പോർട്ട്ഫോളിയോ നോക്കുക, ടോട്ടൽ എത്ര സ്റ്റോക്കുകളാണ് ഉള്ളത്. നമ്പർ ഓഫ് സ്റ്റോക്കുകൾ ഈ സ്കീമിലുള്ളത് 35 ആണ്. അപ്പോൾ അതിൽ ലാർജ് ക്യാപ് സ്റ്റോക്കുകൾ എത്രയുണ്ട്, സ്മോൾ ക്യാപ്പ്, മിഡ് ക്യാപ്പിൽ, പിന്നെ ടോപ്പ് 10 സ്റ്റോക്ക് ഇവർ എത്രയാണ് ഹോൾഡ് ചെയ്യുന്നത് എന്ന് നോക്കുക. അപ്പോൾ ഇതിൽ ഇവർ ഹോൾഡ് ചെയ്യുന്ന HDFC ബാങ്ക്, ബജാജ് ഫിനാൻസ്, ഇൻഫോസിസ്, കൊഡാക്ക്, മഹീന്ദ്ര ബാങ്ക്, ടാറ്റ കൺസൾട്ടൻസി, റിലയൻസ്, ICICI ബാങ്ക്, അവന്യൂ സൂപ്പർ മാർക്കറ്റ്, ഹിന്ദുസ്ഥാൻ യൂണിലിവർ, അപ്പോൾ എല്ലാം ടോപ്പ് 10 ആയിട്ടുള്ള സ്റ്റോക്കുകൾ ഇവർ ഹോൾഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ നോക്കുക. പിന്നെ നമ്മുടെ അവരുടെ പ്ലാൻ ഡീറ്റെയിൽസ് ഇതെല്ലാം നോക്കിയിട്ടാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. സോ ഈ ഒരു പ്രോഫിറ്റ്, ഇത് നല്ല ഒരു സ്റ്റോക്കാണ്, ആക്സിസ് ബ്ലൂ ചിപ്പ് ഫണ്ട്. നെക്സ്റ്റ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്, നെക്സ്റ്റ് ഫണ്ട് ബെറ്റർ ആയിട്ട് തോന്നിയത് നിറാറെ അസറ്റ് അസറ്റ് ഈ ഒരു ഫണ്ടാണ്. അപ്പം നിറാറെ അസറ്റ് ലാർജ് ക്യാപ് ഫണ്ടാണ് നമ്മൾ നെക്സ്റ്റ് ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റോക്കിൻ്റെ എന്ന് പറഞ്ഞാൽ 69% ലാർജ് ക്യാപ് സ്റ്റോക്കുകളാണ്. അതായത് ടോട്ടൽ 54 സ്റ്റോക്കുകളാണ് അവർ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. 69 അവർ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അപ്പോൾ 69 സ്റ്റോക്കുകളിൽ അപ്പോൾ അവരുടെ പോർട്ട്ഫോളിയോ ഡീറ്റെയിൽസ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ HDFC, റിലയൻസ്, SBI എല്ലാം ഹൈ ക്വാളിറ്റി സ്റ്റോക്കുകളാണ് അവർ ചൂസ് ചെയ്തിരിക്കുന്നത്. 13 മിഡ് ക്യാപ്പ് സ്റ്റോക്കുകളും അതുപോലെ 2% സ്മോൾ ക്യാപ്പ് സ്റ്റോക്കുകളുമാണ് ഉള്ളത്. അപ്പോൾ ഇവർ 1000 rupees ആണ് ഇവർക്ക് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. വൺ ടൈമിൽ നിങ്ങൾക്ക് 5000 യു ക്യാൻ ഇൻവെസ്റ്റ്. അപ്പോൾ ഈ ഒരു സ്റ്റോക്ക് നിങ്ങൾ എടുത്തു നോക്കുക, 2011 സ്റ്റാർട്ട് ചെയ്തിട്ട് 2021 1 ഇയർ ആകുമ്പോൾ എത്രയായിരിക്കും ലാഭം കിട്ടുന്നത് എന്ന് നിങ്ങൾ നോക്കുക. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് വാല്യൂ 1,32,000, സെയിൽ വാല്യൂ കാണിക്കും 4,600. അപ്പോൾ അതിൽ റിട്ടേൺ വരുന്നത് 145% ആണ്. വെൻ കമ്പയർഡ് ടു ബാങ്ക് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ 7% ഇൻട്രസ്റ്റേ ഉള്ളൂ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് 145% ആണ് റിട്ടേൺ കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ കമ്പയർ ചെയ്ത് നോക്കുക, ഏത് പ്ലാനാണ്, ഏത് റിസ്ക് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമോ അതനുസരിച്ചുള്ള ഫണ്ടുകൾ സെലക്ട് ചെയ്യുക. തേർഡ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്ന സ്റ്റോക്ക് എന്ന് പറയുന്നത് കാനറ, റെബക്കോ, എമർജിങ് ഇക്വിറ്റീസ് ആണ്. അപ്പോൾ ഈ ഒരു സ്റ്റോക്കാണ് നമ്മൾ നെക്സ്റ്റ് ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് റെഗുലർ ഗ്രോത്ത്, ലാർജ് ക്യാപ്പ്, മിഡ് ക്യാപ്പ് രണ്ട് കാറ്റഗറി ഇവർ വരുന്നുണ്ട്. രണ്ട് കാറ്റഗറിയിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോക്കാണ്. അപ്പോൾ ടോട്ടൽ ക്വാളിറ്റി ഓഫ് സ്റ്റോക്സ് ഇവരുടെ ഉള്ളത് 57 ആണ്. അപ്പോൾ 57 ലാർജ് ക്യാപ്പ് 39%, മിഡ് ക്യാപ്പ് 35%, ആൻഡ് 6% ആണ് സ്മോൾ ക്യാപ്പ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ എന്നിട്ട് അതിൻ്റെ SIP കാൽക്കുലേറ്റ് ചെയ്യുക. സ്കീം അനുസരിച്ച് മിനിമം നിങ്ങൾക്ക് 1000 rupees SIP ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ വൺ ടൈമിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, 5000 ഇൻവെസ്റ്റ് ചെയ്യാം. പിന്നെ ആഫ്റ്റർ ദാറ്റ് ഇപ്പോൾ ആദ്യം നിങ്ങൾ 1000 rupees ഇൻവെസ്റ്റ് ചെയ്തു, പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഗ്രാജുവലി ഇൻക്രീസ് ചെയ്യണമെങ്കിൽ 1200 അല്ലെങ്കിൽ 1500 വേണമെങ്കിൽ ഇൻക്രീസ് ചെയ്യാം. അപ്പോൾ 1 ഇയറിൽ എത്ര റിട്ടേൺ കിട്ടും എന്നുള്ളത് SIP കാൽക്കുലേറ്ററിൽ നോക്കുക. ഇപ്പോൾ 1,21,000 അതായിരുന്നു ഫസ്റ്റ്. പിന്നെ അതിപ്പോൾ അതിൻ്റെ 10 ഇയേഴ്സ് കഴിഞ്ഞുള്ള റിട്ടേണും SIP കാൽക്കുലേറ്ററിൽ നോക്കിയാൽ നിങ്ങൾക്ക് 20.06% ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കമ്പയർ ചെയ്ത് നോക്കാം മൂന്ന് ഫണ്ടുകൾ ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഇതിൽ ബെറ്റർ ആയിട്ട് നിങ്ങൾക്ക് ഫണ്ടുകൾ അറിയാമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ മ്യൂച്വൽ ഫണ്ട് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് വളരെ ഒരു നല്ല ഒരു സ്കീം തന്നെയാണ്. നിങ്ങൾ ജസ്റ്റ് ഒരു 1000 rupees സ്റ്റാർട്ട് ചെയ്യുന്നു, ആഫ്റ്റർ 10 ഇയേഴ്സ് യു ആർ ഗെറ്റിംഗ് എ ഗുഡ് പ്രോഫിറ്റ്. സോ ഇത് നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ഇന്ന് മുതൽ നിങ്ങൾ ഒരു 1000 rupees എങ്കിലും മിനിമം സേവ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമായിട്ട് തോന്നിയെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, എന്നാൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് കേടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വരത്തുള്ളൂ. കമൻറ്റിൽ നിങ്ങളുടെ ഫോൺ നമ്പർ രേഖപ്പെടുത്തുക, ഞങ്ങൾ നിങ്ങളെ ടിപ്പ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതാണ്. ടിപ്സ് എൻ്റയർലി ഫ്രീ ആണ്, ഡെയിലി നിങ്ങൾ ആ ഒരു ടിപ്പ് ഫോളോ ചെയ്യുക. ഈ വീഡിയോയുടെ താഴെ ഞാൻ ആലിസ് ബ്ലൂ കമ്പനിയുടെ ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്ക് ഇടുന്നതാണ്. രണ്ട് സെഗ്മെൻറ്റിൽ നിങ്ങൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. പൊതു സെഗ്മെൻറ്റ് NSE MCX, റോബോട്ടിക് ട്രേഡിംഗ് സോഫ്റ്റ്വെയറുടെ ക്ലാസ്സുകൾ വേണമെങ്കിലും നിങ്ങൾക്ക്
അതിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അതുപോലെ സ്റ്റോക്ക് മാർക്കറ്റ് ട്രേഡിംഗ് റിലേറ്റഡ് ആയിട്ട് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും മലയാളം ഷെയർസിലെ കോൺടാക്ട് നമ്പറിൽ വിളിച്ച് ഡൗട്ട്സ് ക്ലിയർ ചെയ്യുക. പ്ലേ സ്റ്റോറിൽ മലയാളം ഷെയറുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ബിഗിനേഴ്സിനായിട്ട് ഒത്തിരി വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എല്ലാ രീതിയിലും സക്സസ്ഫുൾ ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.